വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഷോ പീസാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിനായി പ്രധാനമായും തെങ്ങിൽ നിന്നുള്ള വേസ്റ്റ് മെറ്റീരിയലാണ് ഞാൻ ഉപയോഗിച്ചത്. അതായത് തെങ്ങിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഈ ഒരു പൂ പോലെയുള്ള ഭാഗവും അതിൻ്റെ തണ്ടുകളും പിന്നെ ഉണങ്ങിയ അടക്കയുടെ തൊലിയും അടക്കയുടെ മുന്നിലുള്ള ഈ പൂ പോലുള്ള ഭാഗവുമൊക്കെ ഞാനിതിനായി ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ മാഗസിനിൽ നിന്നുള്ള പേപ്പറുകൾ ഞാനിതിനെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനൊരു പേജ് എടുത്ത് പെൻസിൽ വെച്ച് വീഡിയോയിൽ കാണുന്നതുപോലെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചുരുട്ടിയെടുക്കാം. അവസാന ഭാഗം എത്തുമ്പോൾ അവിടെ പശ തേച്ച് നന്നായി ഒന്ന് കൈകൊണ്ട് എല്ലാ ഭാഗത്തും പശ എത്തിച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് ചുരുട്ടിയെടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ ഒരു പേപ്പർ ട്യൂബ് ലഭിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഞാൻ കുറച്ച് പേപ്പർ ട്യൂബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് ഉണ്ടാക്കാനായി 8 പേപ്പർ ട്യൂബുകളാണ് ആവശ്യം. ഞാനിവിടെ അത്രയും പേപ്പർ ട്യൂബുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായി ഞാൻ 30 സെൻറ്റിമീറ്റർ നീളവും 16 സെൻറ്റിമീറ്റർ വീതിയുമുള്ള സൺപാക്ക് ഷീറ്റാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഇതിനു പകരമായി നിങ്ങൾക്ക് കാർഡ്ബോർഡും ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിതാ ഇവിടെ നമ്മുടെ സൺപാക്ക് ഷീറ്റിൽ പശ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പശ എല്ലാ ഭാഗത്തും ഒരുപോലെ നമ്മൾ എത്തിക്കാൻ ശ്രദ്ധിക്കണം. അതിനായി ഞാൻ വിരൽ വെച്ച് പശ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. എല്ലാ ഭാഗത്തും തുല്യ അളവിൽ പശ എത്തിക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു ബ്ലാക്ക് ചാർട്ട് എടുത്ത് നമ്മുടെ സൺപാക്ക് ഷീറ്റിന് മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതാ ഞാനിവിടെ സ്കെയില് വെച്ച് നന്നായി വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ ബബിൾസ് ഇല്ലാതെ ഇത് ഒട്ടിക്കിട്ടുകയുള്ളൂ. ഇതാ ഇതേ രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഞാനിവിടെ കത്രിക ഉപയോഗിച്ച് നമ്മുടെ ബ്ലാക്ക് ചാർട്ടിൻ്റെ 4 മൂലയും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഇത് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഓരോ വശമായി മടക്കി പശ തേച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഞാനിവിടെ 1-ാമത്തെ ഭാഗത്ത് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് നല്ല ടൈറ്റായി വലിച്ചിട്ട് വേണം ഇത് ഒട്ടിക്കാൻ. അങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗം കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കാണാം. അത് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ വശവും ഒട്ടിച്ചെടുക്കണം. ഇതാ ഞാനിവിടെ 2-ാമത്തെ വശത്ത് പശ തേച്ച് കൊടുക്കുകയാണ്. പശ തേച്ചതിന് ശേഷം ഇതാ ഞാനിവിടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയും ഒരു ചെറിയ ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടാവും. അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ 3-ാമത്തെ ഭാഗവും ഞാൻ മടക്കി ആ ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നിങ്ങൾക്കിവിടെ അത് കാണാൻ കഴിയും. ഇതാ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ചെറിയൊരു ഭാഗം കട്ട് ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ അടുത്ത ഭാഗം മടക്കിയതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുക. ഇതാ ഞാനിവിടെ 4-ാമത്തെ ഭാഗമാണ് ഇവിടെ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ടൈറ്റായി വലിച്ചിട്ടുമാണ് ഇത് ഒട്ടിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ ഇത് ഇളകിപ്പോരാതെ ഇരിക്കുകയുള്ളൂ. ഇതാ എല്ലാ വശത്തും അധികമായി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് എടുക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതുപോലെ നല്ലൊരു ചതുരം ലഭിക്കുന്നതാണ്. ഞാനിവിടെ ആദ്യം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 8 പേപ്പർ ട്യൂബുകൾ ഉണ്ടായിരുന്നു അല്ലേ, അതിന് ഞാൻ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ കറുത്ത നിറത്തിലുള്ള പെയിൻ്റാണ് ഇതിനടിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഈ ട്യൂബുകൾ നമ്മുടെ ബോർഡിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിനായി നല്ല വശം അടിയിലാക്കി ഇതേ രീതിയിൽ വെക്കുക. അതിനുശേഷം നമുക്ക് പശ ഉപയോഗിച്ച് ട്യൂബുകൾ ഈ ബോർഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. നീളം കൂടിയ ഭാഗത്താണ് ഞാൻ ആദ്യം നമ്മുടെ ട്യൂബുകൾ ഒട്ടിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ പശ തേച്ചിട്ടുണ്ട്. ഇതാ പേപ്പർ ട്യൂബ് എടുത്ത് ആ പശയുടെ മുകളിൽ വെച്ചു കൊടുക്കുകയാണ്. 2 ഭാഗത്തും ഒരേ അളവിൽ ബാക്കി വരുന്ന രീതിയിലാണ് ഇത് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇനി ഇതാ 2-ാമത്തെ വലിയ ഭാഗത്ത് ഞാൻ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് മറ്റൊരു പേപ്പർ ട്യൂബ് വെച്ചു കൊടുക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇത് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാം. അടുത്തതായി നമ്മൾ ഒട്ടിച്ചു കൊടുത്ത പേപ്പർ ട്യൂബിന് മുകളിലായിട്ടാണ് അടുത്ത പേപ്പർ ട്യൂബ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് പശ തേച്ച് കൊടുക്കാം. പശ തേച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് മറ്റൊരു പേപ്പർ ട്യൂബ് വെച്ചു കൊടുക്കുക. ഇതേ രീതിയിൽ
അടുത്ത ഭാഗത്ത് നമുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ നാല് ഭാഗത്തും പേപ്പർ ട്യൂബ് ഒട്ടിച്ചിട്ടുണ്ട്. അടുത്തതായി ഞാൻ നീളം കൂടിയ ഭാഗത്താണ് വീണ്ടും പേപ്പർ ട്യൂബ് ഒട്ടിക്കാൻ പോകുന്നത്. പശ തേച്ചതിന് ശേഷം നമുക്ക് പേപ്പർ ട്യൂബ് വെച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ വെച്ച പേപ്പർ ട്യൂബിൻ്റെ ആ ഒരളവിൽ തന്നെ ആയിരിക്കണം ഇനിയുള്ള ഭാഗങ്ങളിൽ നമ്മൾ പേപ്പർ ട്യൂബ് വെച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം കറക്റ്റായി വരുന്ന തരത്തിൽ വേണം അടുത്ത ഭാഗത്ത് പേപ്പർ ട്യൂബ് ഒട്ടിച്ചു കൊടുക്കാൻ. ഇനി ഇതാ വീതി കുറഞ്ഞ ഭാഗത്താണ് പേപ്പർ ട്യൂബ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഏറ്റവും മുകളിലുള്ള പേപ്പർ ട്യൂബിന്മേൽ പശ തേച്ച് മറ്റൊരു പേപ്പർ ട്യൂബ് അതിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതാ ഇവിടെ ഏറ്റവും അവസാനത്തെ പേപ്പർ ട്യൂബാണ് ഒട്ടിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നാല് ഭാഗത്തും പേപ്പർ ട്യൂബ് ഒട്ടിച്ചിട്ടുണ്ട്. നാല് ഭാഗത്തും രണ്ട് ലെയറായിട്ടാണ് പേപ്പർ ട്യൂബ് ഒട്ടിച്ചത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതായത് ഏകദേശം തുല്യ അളവിൽ വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കത്രിക വെച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓരോ ഭാഗമായി ഏകദേശം തുല്യ അളവ് കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്താലാണ് ഇത് കാണാൻ കൂടുതൽ ഭംഗിയുണ്ടാവുക. നമ്മളിവിടെ എട്ട് പേപ്പർ ട്യൂബുകളാണ് നമ്മുടെ ബോർഡിലേക്ക് ഒട്ടിച്ചെടുത്തത്. ഓരോ ഭാഗത്തും നാല് പേപ്പർ ട്യൂബുകളുടെ അറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ നാല് പേപ്പർ ട്യൂബിൻ്റെ അറ്റവും ഒന്ന് വൃത്തിയായി മുറിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ നാല് ഭാഗവും മുറിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് തെങ്ങിൽ നിന്നും കവുങ്ങിൽ നിന്നും നമ്മൾ എടുത്തിട്ടുള്ള പാഴ്വസ്തുക്കളാണ്. ഇതിന് നമുക്ക് നിറം നൽകി മനോഹരമാക്കാം. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ അടക്കയുടെ ഉണങ്ങിയ തൊലിക്ക് സിൽവറും ബ്ലാക്കും കളർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയുടെ മുകളിലുള്ള ഭാഗത്തിന് സിൽവർ കളറും നടുക്ക് ബ്ലാക്കായും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് കളറുകൾ നൽകാവുന്നതാണ്. അടക്കയുടെ മുകളിലുള്ള ഭാഗമാണ് ആ ചെറിയ പൂവായിട്ട് കാണുന്നത്. നമ്മൾ ഫ്രെയിമിലേക്ക് ഒട്ടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഓരോ ഭാഗവും നമുക്ക് ഇതേ രീതിയിൽ പെയിൻ്റ് അടിച്ചെടുക്കാം. ഇതാ എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാനിവിടെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നും ഒരു കമ്പ് എടുക്കുന്നു, അതിലേക്ക് പശ തേച്ച് ഫ്രെയിമിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പശ തേച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്രെയിമിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നു. ബ്ലാക്ക് ഫ്രെയിമിൽ സിൽവർ കളറുള്ള പൂവുകളും തണ്ടുകളും വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനുണ്ടാവുക. ഇത് ഓരോ തണ്ടുകളായി ഞാനിവിടെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള തണ്ടുകളാണോ കിട്ടിയിട്ടുള്ളത് അതിൻ്റെ ഷേപ്പിനനുസരിച്ച് വേണം നിങ്ങൾ ഓരോന്നും ക്രമീകരിച്ചെടുക്കാൻ. രണ്ടാമത്തെ തണ്ടും ഞാനിവിടെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും ഓരോ തണ്ടുകളും നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഫ്രെയിമിലേക്ക് ഒട്ടിച്ചെടുക്കാം. തണ്ടുകൾ ഒട്ടിക്കുമ്പോൾ തണ്ടിൻ്റെ എല്ലാ ഭാഗവും ഒരേ ആകൃതിയിൽ ആയിരിക്കില്ല. അതിനാൽ തണ്ടിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ ശരിയായ രീതിയിൽ നമ്മുടെ ഫ്രെയിമിലേക്ക് ഒട്ടി നിൽക്കുകയുള്ളൂ. തണ്ട് ഒട്ടിച്ചതിന് ശേഷം അടക്കയുടെ ഉണങ്ങിയ തൊലിയും ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം പൂക്കൾ ഞാൻ ഈ തണ്ടിന് മുകളിലേക്കായി ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാവനയ്ക്കനുസരിച്ച് ഈ പൂക്കളെ നമുക്ക് ക്രമീകരിച്ചെടുക്കാം. ഇതാ ഞാൻ ചെയ്തെടുത്ത ഫ്രെയിം ഈ ഒരു രീതിയിലാണ് ഉള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും പൂക്കളൊക്കെ നന്നായി ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് പൂക്കളും തണ്ടുകളും ക്രമീകരിച്ച് ഈ ഫ്രെയിമിനെ കൂടുതൽ ഭംഗിയാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ ക്രാഫ്റ്റ് വീഡിയോകൾക്കും കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു.